എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ മാസം, വിശുദ്ധമായ റമദാൻ മാസം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പുണ്യമായ മാസം. അള്ളാഹുവിന്റെ സ്വർഗം അലങ്കരിച്ചുകൊണ്ട്, ആ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട്, ആ സ്വർഗം പോലും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പടച്ചവനെ, എന്റെ വീടിന്റെ അകത്ത് താമസിക്കാനുള്ളവരെ എനിക്ക് നീ തരണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ സ്വർഗം പോലും ദുആ ചെയ്തുകൊണ്ട് കാത്തിരിക്കുന്ന പരിശുദ്ധമായ റമദാൻ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ മഹത്വവും പവിത്രതയും നമ്മളിൽ പലർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം, അല്ലാഹുവിനോട് സംസാരിച്ച പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ അല്ലാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, എന്നെക്കാലും നിന്നിലേക്ക് അടുത്ത ആരെങ്കിലും ഉണ്ടോ തമ്പുരാനെ? മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ചോദിക്കുകയാ, നീ എന്നെ ബഹുമാനിച്ച പ്രവാചകനാണ്, എന്നോ ഞാൻ അല്ലാഹുവേ നിന്നോട് സംസാരിച്ച പ്രവാചകനാണ്, അതുകൊണ്ട് റബ്ബേ എന്നെ നീ ബഹുമാനിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്, ഞാൻ നിന്നിലേക്ക് വല്ലാതെ അടുത്തതാണ്, അല്ലാഹുവേ എന്നെക്കാളും അടുത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ഒരിക്കൽ ചോദിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന, മൂസ നബിയേ നിന്നെക്കാളും അടുത്ത ഒരു വിഭാഗമുണ്ട്. മൂസ നബിയേ, മൂസാ നബി അലൈഹിസ്സലാം അത്ഭുതത്തോടെ പടച്ചവനോട് ചോദിക്കുന്നു, ആരാ തമ്പുരാനെ, എന്നെക്കാലം നിന്നിലേക്ക് അടുത്തതാരാണ്? ആ സമയത്ത് അല്ലാഹു പറയുന്നതാ, അവിടെ നിന്ന് വഹിയറിയിച്ചു കൊടുക്കുകയാണ്. അല്ലാഹു പറയുന്ന, മൂസ നബിയേ അവസാനമതാ പടച്ചവനെ, ഒരു കാലഘട്ടം കടന്നു വരും, അവസാനം ഒരു ഉമ്മത്ത് കടന്നു വരും, അതാ അവസാനം ഒരു സമുദായം കടന്നു വരും. ആ സമുദായത്തിന് റമദാൻ എന്ന് പറയുന്ന ഒരു പുണ്യമായ മാസം ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അനുഗ്രഹങ്ങളുടെ ഭൂകാലമായ പരിശുദ്ധമായ റമദാൻ എന്ന് പറയുന്ന ഒരു മാസം ഞാൻ ആ അവസാന സമുദായത്തിന് കൊടുക്കുന്നുണ്ട്. ആ മാസം അവർക്ക് കൊടുത്തു കഴിയുമ്പോ അവര് നീ എന്നിലേക്ക് അടുത്തതിനേക്കാൾ ആ റമദാൻ കൊണ്ട് എന്നിലേക്ക് അടുക്കുമെന്ന് അല്ലാഹു പറഞ്ഞതായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അവസാനം ഒരു സമുദായം ഞാനും നിങ്ങളും ഉണ്ടല്ലോ, ഞാനും നിങ്ങളുമുണ്ടല്ലോ. അല്ലാഹു പറയുന്ന, അവർക്ക് റമദാൻ എന്ന് പറയുന്ന ഒരു പുണ്യമായ മാസം ഞാൻ കൊടുക്കുകയാണ്. ആ മാസം അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവരെന്നിലേക്ക് അടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മൂസ നബിയേ നമ്മൾ രണ്ടുപേരും പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ 70,000 മറകളുണ്ടായിരുന്നു, 70,000 മറകളുണ്ടായിരുന്നു. ആ 70,000 മറകൾക്ക് അപ്പുറത്ത് നിന്നാണ് നീ എന്റെ ശബ്ദം കേട്ടത്. പക്ഷേ മൂസ നബിയേ അവസാന സമുദായമുണ്ടല്ലോ, അവര് റമദാൻ മാസത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിരുന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ സുബഹിന്റെ ബാങ്ക് വിളിച്ചത് മുതൽ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നത് വരെ പടച്ചവനെ അവരെല്ലാവരും പട്ടിണി കിരിക്കുകയാണ്. അതാ വറ്റിയ ചുണ്ടുമായി, അതാ പടച്ചവനെ ചുരുങ്ങിപ്പോയ കുടലുമായി, വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ എല്ലാ മോഹങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ചിട്ട് അവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിരുന്നിട്ട് അവസാനം ആ നോമ്പ് തുറക്കുന്ന സമയമുണ്ടല്ലോ, ഭക്ഷണമെല്ലാം എടുത്ത് മുന്നിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ പള്ളികട മിനാരത്തിൽ നിന്ന് മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു പറയുന്ന, മൂസ നബിയേ നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മളെ ഇടയിൽ 70,000 മറയുണ്ടായിരുന്നെങ്കിൽ ആ നോമ്പ് പിടിച്ച സാധുവായ മനുഷ്യനുണ്ടല്ലോ, അവൻ നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ടുമുമ്പുള്ള സമയമുണ്ടല്ലോ, അവരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്, അവരുടെയും എന്റെയും ഇടയിൽ യാതൊരു മറയുമില്ല, ആ നോമ്പുകാരന്റെയും എന്റെയും ഇടയിൽ യാതൊരു മറയുമില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല എന്റെയും നിങ്ങളുടെയും കണ്ണിന്റെ മുന്നിൽ ഒരു മറയുമില്ലാതെ വന്നു നിൽക്കുന്ന
സമയമാണ്, എന്ത് ചോദിച്ചാലും തരുന്ന സമയമാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകനെ പിടന്ന് പറഞ്ഞത്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അതാ നോമ്പ് തുറക്കുന്ന സമയത്ത് അതാ തട്ടാത്ത ഒരു ദുആ ഉണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്, ദുആ ചെയ്താ സ്വീകരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് അല്ലാഹു ഒരു മറയുമില്ലാതെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് അതാ പ്രവാചകൻ എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരുമ്പോൾ ആ മൂസാ നബി പടച്ചറപ്പിലേക്ക് അടുക്കുന്നതിനേക്കാൾ ആ മൂസാ നബി അല്ലാഹുവിലേക്ക് അടുത്തതിനേക്കാൾ ഞാനും നിങ്ങളും അടുക്കേണ്ട മാസമല്ലേ റമദാൻ മാസം. നമുക്ക് വേണ്ടിയാണ് സ്വർഗം കാത്തിരിക്കുന്നത്, ആ സ്വർഗം ദുആ ചെയ്യുന്നത്, മലക്കുകളെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. പക്ഷേ നമ്മളിൽ പലർക്കും നമ്മുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ നോമ്പ് പിടിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കാതെ ഇവിടെ ഇരിക്കുമ്പോ പലർക്കും സംസാരിക്കാൻ മടിയാണ്. കാരണം വായിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് കാരണം, ദുർഗന്ധം അടിക്കുന്നത് കാരണം മറ്റുള്ളവരോട് സംസാരിക്കാൻ പോലും മടി കാണിക്കുന്ന മുസ്ലിമേ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നീ അതാ നിന്റെ വായിൽ നിന്നടിക്കുന്ന ദുർഗന്ധമുണ്ടല്ലോ, നിന്റെ വായിൽ നിന്നടിക്കുന്ന ദുർഗന്ധമുണ്ടല്ലോ, ഈ ദുർഗന്ധത്തിന്റെ മകത്വം നിനക്കറിയോ, ഇത് അല്ലാഹുവിന്റെ മുന്നിൽ കസ്തൂരിയെക്കാളും വാസനയാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? അതുകൊണ്ടല്ലേ മഹാന്മാർ പറഞ്ഞത്, നോമ്പുകാർ ഉച്ച സമയത്ത് മിസ്വാക് ചെയ്യാ പാടില്ല, നിങ്ങൾ നോമ്പുകാരാണ്, നിങ്ങൾ പല്ല് തേക്കല്ലേ. അതിന്റെ കാരണം എന്തെന്നറിയുമോ? മഹാനായ അനസ് റളിയല്ലാഹു തആലാ പറയുകയാണ്, യഖുറുജു സായിമൂന മിൻ ഖുബൂരിഹിം, അവിടെന്ന് പറയുകയാണ്, അല്ലാഹുവേ നാളെ ഇസ്രാഫീൽ എന്ന മലക്ക് സൂറന്ന കാകളത്തിൽ രണ്ടാമത് മോദി കഴിയുമ്പോ അതാ പള്ളിപ്പറമ്പിൽ നിന്ന് കബർ പൊളിച്ചിട്ട് ഞാനും നിങ്ങളും എഴുന്നേറ്റ് വരികയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നുണ്ട്, 41 വിഭാഗത്തിലാണ് എന്റെ സമുദായം കടന്നു വരുന്നത്, പട്ടികട കോലത്തിൽ, പന്നികട കോലത്തിൽ, കഴുതയുടെ രൂപത്തിൽ, പേപ്പട്ടിയുടെ രൂപത്തിൽ, പിന്താരത്ത് കൊടി കുത്തി വെച്ച് വരുന്നവർ, കുഷ്ഠരോഗിയെ പോലെ വരുന്നവർ, എടഞ്ഞു വരുന്നവർ, നടന്നു വരുന്നവർ, ഉഗതമലിയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് വരുന്നവർ, മുഖത്ത് മാംസമില്ലാതെ എല്ലുകൾ മാത്രം കാണിച്ചുകൊണ്ട് നടന്നു വരുന്നവർ, അല്ലാഹുവേ 41 വിഭാഗത്തിലെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് അല്ലാഹുവിന്റെ പ്രവാചകന്റെ സമുദായം നാളെ കടന്നു വരുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, അതാ പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വന്നപ്പോ അല്ലാഹുവേ ആ മാസത്തിനെ ബഹുമാനിച്ചവരുണ്ടല്ലോ, ആ മാസത്തിനെ ആദരിച്ചവരുണ്ടല്ലോ, ആ മാസം പകൽ മുഴുവനും നോമ്പ് പിടിച്ചവരുണ്ടല്ലോ, അവര് എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്നറിയുമോ? നാളെ പടച്ചറബിന്റെ കോടതിയില് ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള 124,000 പരം വരുന്ന പ്രവാചകന്മാര് അമ്പിയാ മുർസലീങ്ങൾ ഉണ്ടല്ലോ, എല്ലാ പ്രവാചകന്മാരും ആദം നബിയുണ്ട്, നൂഹ് നബിയുണ്ട്, ഇബ്രാഹിം നബിയുണ്ട്, മൂസാ നബിയുണ്ട്, ദാവൂദ് നബിയുണ്ട്, യാക്കൂബ് നബിയുണ്ട്, യൂനുസ് നബിയുണ്ട്, യൂസഫ് നബിയുണ്ട്, ഹാറൂൻ നബിയുണ്ട്. അല്ലാഹുവേ പടച്ചവനെ അതാ ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഴുവനും നാളെ പടച്ചറബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ഞാനും നിങ്ങളും കടന്നു വരികയാ, എങ്ങനെയാ തിരിച്ചറിയുന്നത്? എന്നെയും നിങ്ങളെയും തിരിച്ചറിയുന്നത് എങ്ങനെയെന്നറിയുമോ? പ്രവാചകൻ പറയുന്ന സ്വഹാബ, നോമ്പുകാരന്റെ വായിൽ നിന്ന് സുഗന്ധം അടിച്ച് വീശുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നമ്മളെ തിരിച്ചറിയുന്നത് നമ്മുടെ വായിൽ നിന്നടിക്കുന്ന സുഗന്ധം കൊണ്ടാണ്.
നമ്മുടെ വായിൽ നിന്നടിക്കുന്ന നോമ്പുകാരന്റെ വായിൽ നിന്നടിക്കുന്ന സുഗന്ധം കാരണമാണ് നോമ്പുകാരെ തിരിച്ചറിയുന്നതെന്ന് മഹാനായ പ്രവാചകൻ ഇവിടെന്ന് പറയുമ്പോ നമ്മുടെ വായിലെ ദുർഗന്ധത്തിന്റെ മഹത്വമാ പറയുന്നത്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, പാലരുവികളും തേനരുവികളും എടുക്കുന്ന അല്ലാഹുവിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിന്റെ നടുവിലൂടെ സ്വർഗവാസികൾ മുഴുവനും ഇങ്ങനെ നടക്കുകയാണ്. എല്ലാവരും സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു കാറ്റടിക്കുകയാ, വല്ലാത്ത ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. അല്ലാഹുവേ, ജനങ്ങൾ അവിടെ നിന്ന് ചോദിക്കുകയാണ്, റബ്ബനാ, അല്ലാഹുവിനോട് ചോദിക്കുന്നു, റബ്ബേ ഈ സുഗന്ധം ഏതാണല്ലോ? സ്വർഗത്തിൽ വന്നത് മുതൽ ഇടയ്ക്കിടയ്ക്ക് സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശാറുണ്ടല്ലോ, എന്താണ് പടച്ചവര്? ഈ സുഗന്ധം ഏതാണ് തമ്പുരാന്? ഈ സുഗന്ധം എവിടെ നിന്നാണ് വരുന്നത്? ആ സമയത്ത് വയുനാദിൽ മുനാദി, അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് വിളിച്ചു പറയുകയാ, ആ സ്വർഗത്തിൽ അടിച്ചു വീശുന്ന സുഗന്ധം ഏതെന്നറിയുവോ? അത് നോമ്പുകാരന്റെ വായിൽ നിന്നടിക്കുന്ന സുഗന്ധമാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകം പറയുകയാ, സ്വർഗത്തിലൂടെ ഇങ്ങനെ എല്ലാരും നിൽക്കുമ്പോ ഒരു സുഗന്ധം, ഒരു കാറ്റ് ഇങ്ങനെ അടിക്കുമ്പോ വല്ലാത്ത ഒരു പരിമളം ഇങ്ങനെ അടിച്ചു വീശ, എവിടുന്നാ പടച്ചവനെ ഇത്? വന്നപ്പോ മുതൽ ഇങ്ങനെ അടിക്കണുണ്ടല്ലോ. അല്ലാഹുവെ, ഞങ്ങൾ വന്നത് മുതൽ ഈ സുഗന്ധം ഇങ്ങനെ അടിക്കുന്ന എവിടെ നിന്നാ അല്ലാ? ആ സമയത്ത് പറയുമത്രേ, എന്റെയും നിങ്ങളുടെയും വായിൽ ഈ നോമ്പ് പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ വായിൽ നിന്നടിക്കുന്ന ഈ ദുർഗന്ധമുണ്ടല്ലോ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ നമുക്കത് മനസ്സിലാകുന്നില്ല. ഒരു സുന്നത്തിന് 70 ഒരു സുന്നത്തിന് ഒരു ഫർളിന്റെ കൂലി, ഒരു സുന്നത്തിന് ഒരു ഫർളിന്റെ കൂലി, ഒരു ഫർളിന് 70 ഫർളിന്റെ കൂലി. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആൾക്കാരാ നരകത്തിൽ നിന്ന് കയറുന്നത്. റമദാനിന്റെ 30 ദിവസവും ലക്ഷങ്ങൾ നരകത്തിൽ നിന്ന് കരകയറി സ്വർഗത്തിന്റെ ലിസ്റ്റിൽ പേര് വന്നു. എന്റെ പ്രിയമുള്ളവരെ, അതിൽ ഇടയ്ക്കൊക്കെ ചില പ്രത്യേകമായിട്ട് ദിവസം, പിന്നെ അന്ന് കണക്കൊന്നുമില്ല, അങ്ങ് വാരി വിടുക, അന്ന് കണക്കൊന്നുമില്ല. ഈ അനുഗ്രഹങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് കടന്നു വന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ റമദാൻ കടന്നു വന്നിട്ട് പോലും എന്തേ നമുക്ക് ഈ റമദാനിന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയാത്തത്? അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുന്ന ഞാനും നിങ്ങളും ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന രംഗമുണ്ടല്ലോ. ആ ഒരു നോമ്പുകാരൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോ ആ മനുഷ്യന്റെ തലയുടെ ഭാഗത്തൊരു മലക്ക് നിൽക്കുകയാണ്. നീ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തിൽ മലക്കുകൾ ദുആ ചെയ്യുന്നു. അല്ലാഹുവിനോട് മലക്കുകൾ പറയുകയാണ്, ഒരു നോമ്പുകാരൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന സമയത്ത് മലക്കുകൾ ദുആ ചെയ്യുന്ന പടച്ചവര്, ഇവനെ നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, ബർക്കത്ത് ചെയ്യണേ അല്ലാ. രാവിലെ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേക്കുന്ന സമയത്ത് അതാ ഒരു മലക്ക് എനിക്കും നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു, അതാ കടന്നിരുന്ന വിരിപ്പങ്ങ് മാറ്റുമ്പോ ആ വിരിപ്പ് പോലും ദുആ ചെയ്യുന്നു, അല്ലാ ഈ മനുഷ്യന് നീ സ്വർഗത്തിലെ വിരിപ്പ് കൊടുക്കണേ അല്ലാ. നമ്മൾ കടന്നിരുന്ന ബെഡുണ്ടല്ലോ, നമ്മൾ പുതച്ചിരുന്ന പുതപ്പുണ്ടല്ലോ, ആ പുതപ്പ് പോലും നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അവിടെ നിന്ന് എഴുന്നേറ്റു, അല്ലാഹുവേ ഒരു വസ്ത്രമെടുത്ത് ധരിക്കുമ്പോ ഞാനും നിങ്ങളും രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉടുപ്പെടുത്ത് ശരീരത്തിലിടുമ്പോ ആ വസ്ത്രം പോലും ദുആ ചെയ്യുന്നു, അല്ലാ ഈ മനുഷ്യനെ സ്വർഗത്തിലെ വസ്ത്രം ധരിപ്പിക്കണേ അല്ലാ. വസ്ത്രം ദുആ ചെയ്യുകയാണ്.
അത് കടിഞ്ഞ് കാലിലേക്ക് ചെരിപ്പിടുമ്പോ, അത് കടിഞ്ഞിട്ട് കാലിലേക്ക് ചെരിപ്പിടുമ്പോ ആ ചെരിപ്പ് ദുആ ചെയ്യുന്നു, അല്ലാഹ് നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, അല്ലാഹുവേ വല്ലാത്ത ഇരുളുള്ള വാളിന്റെ അഗ്രഭാഗത്തിനേക്കാള് മൂർച്ചയുള്ള വല്ലാത്ത വഴുവഴുപ്പുള്ള അല്ലാഹുവേ ഒരുപാട് ദൂരമുള്ള ആ സിറാത്ത് എന്ന് പറയുന്ന പാലത്തില് ഇവന്റെ കാല് നീ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. നോമ്പുകാരന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് പോലും ദുആ ചെയ്യുകയാ, അവിടെ നിന്ന് പുതുപെടുക്കുന്നതിന് വേണ്ടി കിടന്നു ചെന്നു, അതാ പാത്രം ഇങ്ങനെ എടുക്കുമ്പോ ആ പാത്രം ദുആ ചെയ്യുന്നു, പടച്ചവര് ഈ മനുഷ്യന് നീ സ്വർഗത്തിലെ പാത്രത്തില് വെള്ളം കൊടുക്കണേ അല്ലാ, ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ, രാവിലെ എടുക്കുന്ന പാത്രം ദുആ ചെയ്യുകയാ, അവിടെ നിന്ന് പുതുപെടുക്കുന്നതിന് വേണ്ടി പടച്ചവനെ വെള്ളത്തിലേക്ക് കൈയിടുമ്പോ വെള്ളം ദുആ ചെയ്യുന്നു, നാദാ ഇവന്റെ പാപങ്ങൾ കഴുകിക്കളയണേ അല്ലാ, ഇവന്റെ പാപം പൊറുക്കണേ അല്ലാ, അവിടെ നിന്ന് വെള്ളത്തിലേക്ക് കൈയിടുമ്പോൾ വെള്ളം ദുആ ചെയ്യുകയാണ്, അവിടെ നിന്ന് വെള്ളം കോരിയിട്ട് ഞാനും നിങ്ങളും മുതുപെടുക്കുമ്പോ കൈ കഴുകുമ്പോ മുഖം കഴുകുമ്പോ പടച്ചവനെ അവിടെ നിന്ന് ദുആ ചെയ്യുന്നു അല്ലാ. ഈ കഴുകുന്ന സ്ഥലങ്ങളെല്ലാം നാളെ പടച്ചറബിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ചിന്തിക്ക സഹോദര, ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോൾ മലക്കിന്റെ ദുആയാണ്, കിടന്ന വിരിപ്പ് ദുആ ചെയ്യുന്നു, ഇടുന്ന വസ്ത്രം ദുആ ചെയ്യുന്നു, അതാ കാലിൽ കിടക്കുന്ന ചെരുപ്പ് ദുആ ചെയ്യുന്നു, കൈകൊണ്ട് തൊടുന്ന പാത്രങ്ങൾ ദുആ ചെയ്യുന്നു, ഒതുവെടുക്കുന്നതിന് വേണ്ടി വെള്ളത്തിലേക്ക് കൈയിടുമ്പോൾ നിനക്ക് വേണ്ടി വെള്ളം പോലും ദുആ ചെയ്യുമെങ്കിലോ ഇതിനെക്കാലം എന്ത് പ്രതിഫലവാ വേണ്ടത്, ഇതിനെക്കാലം എന്ത് പ്രതിഫലവാ വേണ്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഈ മാസം നിസാര മാസമല്ല, ഇത് തള്ളിക്കളയേണ്ട മാസമല്ല, കളിക്കേണ്ട മാസമല്ല, തമാശ കാണിക്കേണ്ട സമാസമല്ല, ഇത് പരിശുദ്ധമായ റമദാനാണ്. മോനെ, റമദാനിന് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനും അവസരമുണ്ട്, നരകം വാങ്ങിത്തരാനും അവസരമുണ്ട്, അത് മറന്നു പോകല്ലേ, അത് മറന്നു പോകല്ലേ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പടച്ചവനെ ഇരിക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാര്, നമുക്കെല്ലാം ഉറങ്ങാൻ കിട്ടുന്ന സമയമാണ്, ഉച്ച കഴിഞ്ഞ പലർക്കും തിരക്കാണല്ലോ, എല്ലാ ജോലികളും മാറ്റിവെച്ചിട്ട്, എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് എല്ലാവരും പടച്ചവനെ കടന്നു വന്നല്ലോ. പ്രായം ചെന്ന ഉമ്മാ, നീ നടന്നതിന് പരാതി പറയരുത്, ഈ വഅദിന്റെ സദസ്സിലേക്ക് നടന്നു വന്നതിനെ കുറിച്ച് നീ ഒരിക്കലും ഭയപ്പെടണ്ട, പരാതി പറയണ്ട. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തി നബി പറയുന്നു, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്താണ്? നിങ്ങൾ പലരും നടന്നല്ലോ, ഒരു പത്ത് ചുവട്ടടിയെങ്കിലും വെച്ചവരുണ്ടല്ലോ, നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്താ? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഹദറ മജ്ലിസൽ ഇൽമി ഫീ റമളാന അതാഹു അല്ലാഹു തആല ബികുല്ലി ഖദമിൻ ഇബാദത സനാ. ഈ സദസ്സിലേക്ക് നടന്നു വന്നവര്, വെയില് കൊണ്ടുകൊണ്ട് നോമ്പ് പിടിച്ചിട്ടും ഇവിടേക്ക് കടന്നു വന്നവര്, നിങ്ങളെ ചവിട്ടിയ ഓരോ ചുവട്ടടിയുണ്ടല്ലോ, അത് വെറുതെയല്ല, അത് വെറുതെയല്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ ഇവിടെ നിന്ന് പറയുകയാണ്, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇൽമിന്റെ മജ്ലിസിലേക്ക് നടന്നാൽ, ഇൽമു കേൾക്കുന്നതിന് വേണ്ടി നടന്നാൽ, നല്ല കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി നടന്നാൽ, ആ ചുവട്ടുന്ന ഒരു ചുവട്ടടി ഉണ്ടല്ലോ, ആ ഒരു ചുവട്ടടി അല്ലാഹു തരുന്ന പ്രതിഫലം ഇബാദത്ത സനാ. നിനക്ക് ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലവാ,
ഒരു ചുവട്ടടിക്ക് ഈ വാഴ കേൾക്കാമെന്ന ഈ സദസ്സിലേക്ക് കടന്നു വന്നപ്പോ നീ ചവിട്ടിയ ഒരു ചുവട്ടടിക്ക് ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ്. ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം വേറെ എവിടെ നിന്നാ കിട്ടുന്നത്? ഇത് റമദാനിന്റെ പ്രത്യേകതയല്ലോ, ഈ മാസത്തിന് മാത്രം കിട്ടുന്ന പ്രതിഫലമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, അതാ അവിടെ നിന്ന് മുത്തി നബി പറഞ്ഞു തരുന്നു, നിന്റെ ഒരു ചുവട്ടടിക്ക് വർഷങ്ങൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലമാ. മഹാനായ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, അവിടെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുകയാണല്ലോ, ഇവിടെ ഇരിക്കുന്നത് പടച്ചവനെ കുറിച്ച് പറയാനാ, സംഘടന പറയാനല്ല, മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നാനല്ല, ആരെയെങ്കിലും കുറ്റപ്പെടുത്താനല്ല, ആരെയെങ്കിലും പരിഹസിക്കാനല്ല, ഒരാളുടെയും കുറ്റം പറയാനല്ല. കാരണം അത് പറയാനും ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ നോമ്പിന്റെ പ്രതിഫലം നമുക്ക് വേണമല്ലോ. ഈ പട്ടിണി ഇരിക്കുന്നത് വെറുതെയാകാൻ പാടില്ല, ഈ പട്ടിണി ഇരിക്കുന്നത് വെറുതെയാകാൻ പാടില്ല. ഈ നോമ്പിന് പകരം സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാ, ഇല്ലെങ്കിൽ നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് കടന്നു തെല്ലുമ്പോ നമ്മൾ പിടിച്ച നോമ്പ് മറ്റുള്ളവനെ കുറിച്ച് മോശമായി പറഞ്ഞാൽ, ആരെയെങ്കിലും കുറിച്ച് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാ, ഈ നോമ്പിന്റെ പ്രതിഫലം അല്ലാഹു അവന് കൊടുക്കേണ്ട ഒരു ഗതികേട് വന്നാൽ. എന്റെ പ്രിയമുള്ളവര്, ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടിയത് അല്ലാഹുവിനെ കുറിച്ച് പറയാനാ, മുത്തു നബിയെ കുറിച്ച് പറയാനാ, പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് പറയാനാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഈ സദസ്സിൽ ഒരുമിച്ചുകൂടി ഞാനും നിങ്ങളും ഇരിക്കുമ്പോ കണ്ണ് തുറന്ന് നോക്കുമ്മാ, ഈമാനുള്ളവരെ സമാധാനം ഇവിടെ ഇറങ്ങുന്നുണ്ട്, സന്തോഷം ഇവിടെ ഇറങ്ങുന്നുണ്ട്, ജീവിതത്തിൽ ആനന്ദം ഇവിടെ ഇറങ്ങുന്നുണ്ട്. പരിശുദ്ധമായ ഇൽമിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യനെയും മലക്കുകൾ പരിചയപ്പെടുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരെയും മലക്കുകൾ പരിചയപ്പെടുകയാ, ഓരോ മനുഷ്യരെയും മലക്കുകൾ മുസാഫഖത്ത് ചെയ്യുകയാ. പക്ഷേ നമ്മൾക്കത് അറിയാൻ കഴിയുന്നില്ല, നമുക്കത് കാണാൻ കഴിയുന്നില്ല, അത് നമ്മുടെ പോരായ്മയാണ്. എങ്കിലും എന്റെ പ്രിയമുള്ളവരെ, ഈ സദസ്സിന്റെ മഹത്വമാണ് പറയുന്നത്. ഇവിടേക്ക് നടന്നു വന്നപ്പോ ഒരു ചുവട്ടടിക്ക് ഒരു കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ്. രണ്ട് മലക്കുകൾ ഈ സദസ്സ് മുഴുവനും ചുറ്റി നിന്നിട്ട് അല്ലാഹുവേ നിന്നെ നോക്കുകയാണ്, നിന്നെ പരിചയപ്പെടുകയാണ്, നിന്നെ കുറിച്ച് പരസ്പരം സംസാരിക്കുകയാണ്, നിന്റെ കയ്യിൽ പിടിച്ച് മുസാഫഖത്ത് ചെയ്യുകയാണ്, നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്, അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയാണ്, സമാധാനം ഇറങ്ങുകയാണ്, സന്തോഷമുള്ള ജീവിതം ഇറങ്ങുകയാണ്. അതുമാത്രമല്ല, അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാണ്, വദക്കറഹുമുല്ലാഹു ഫീമൻ ഇന്ദാ, നോമ്പ് പിടിച്ചുകൊണ്ട് സദസ്സിലിരിക്കുന്ന എന്നെ കുറിച്ച് നിങ്ങളെ കുറിച്ച് അല്ലാഹു മലക്കുകളോട് പറയുകയാ, അല്ലാഹു മലക്കുകളോട് പറയുകയാ, മലക്കുകളെ എന്റെ അടിമകളെ കണ്ടോ, നിങ്ങളല്ലേ പറഞ്ഞത് ഇവരെ സൃഷ്ടിക്കരുതെന്ന്. എങ്കിലും നിങ്ങൾ നോക്ക്, അവനാർക്ക് വേണ്ടിയാ പട്ടിണി ഇരിക്കുന്നത്, അവനാർക്ക് വേണ്ടിയാണ് നോമ്പ് പിടിച്ചിരിക്കുന്നത്, അവനാർക്ക് വേണ്ടി എന്ത് കേൾക്കാനാവൻ പോയിരിക്കുന്നത്. അല്ലാഹു അവിടെ നിന്ന് മലക്കുകളോട് എന്നെയും നിങ്ങളെയും കുറിച്ചും മഹത്വം പറഞ്ഞു കൊടുക്കുകയാ. അല്ലാഹു നമ്മളെ കുറിച്ച് മഹത്വം പറയുമെന്ന് പ്രവാചകൻ പറയുമ്പോ, ഈ സദസ്സിലിരിക്കുന്ന പെണ്ണ്, നിന്റെ മക്കൾ നിന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിലും, നാട്ടുകാര് നിന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിലും, മലക്കുകൾ നിന്നെ ബഹുമാനിക്കുന്നുണ്ട്, അവർ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അല്ലാഹു മലക്കുകളോട് നിന്നെ കുറിച്ച് നല്ലത് പറയുന്നുണ്ട്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ, ഇത് റമദാനിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതയാണ്, ഇത് റമദാനിൽ മാത്രം കിട്ടുന്ന ഒരു മഹത്വമാണ്. അല്ലാഹുവേ നിന്റെ റഹ്മത്ത് കിട്ടിയവരിൽ അല്ലാഹ് ഞങ്ങളെ പെടുത്തണേ, അല്ലാ നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഞങ്ങൾക്ക് തരണേ, അല്ലാ പടച്ചവരെ. അല്ലാഹുവേ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ, അല്ലാ
എന്ന ബാപ്പാ, രോഗം പിടിച്ചിട്ടും നീ നോമ്പ് പിടിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകനവിടുന്ന് പറയുന്നു, പടച്ചറബിന്റെ സ്വർഗത്തിന് ഹുറുല്ലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ, ആ പെണ്ണുങ്ങൾ നിന്നെ നോക്കിയിട്ട് അല്ലാഹുവിനോട് ചോദിക്കുന്നു, അല്ലാ അല്ലാ ഈ മനുഷ്യനെ എനിക്ക് ഇണയാക്കി തരണേ അല്ലാ. ഈ സദസ്സിലിരിക്കുന്ന ഓരോ വാപ്പയെ നോക്കിയിട്ട്, നോമ്പ് പിടിച്ച ഓരോ മനുഷ്യനെ നോക്കിയിട്ട് അല്ലാഹുവിനോട് സ്വർഗത്തിലെ പെണ്ണുങ്ങൾ പറയുകയാണ്, നാഥാ ആ മനുഷ്യനെ എനിക്ക് ഭർത്താവാക്കി തരണേ അല്ലാ എന്ന് സ്വർഗത്തിലെ പെണ്ണുങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഈ വയല കേൾക്കാമെന്നവര് നിങ്ങളുടെ ഒരു ചുവട്ടടിക്ക് ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം അല്ലാഹു തരുമെന്ന് മുത്തി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവര് ഈ പരിശുദ്ധമായ റമദാൻ മാസമുണ്ടല്ലോ, അല്ലാഹുവിന്റെ പള്ളികളുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ പ്രിയമുള്ളവര് നിസ്കരിക്കാൻ പോകുന്നവരുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് നിസ്കരിക്കുന്നവരാണ്. അല്ലാഹുവേ നമ്മൾ തസ്ബീഹ് നിസ്കാരം തുടങ്ങി, തഹജ്ജുദ് നിസ്കാരം തുടങ്ങി, ഖിയാമുൽ ലൈല് നിസ്കരിക്കുന്നവരുണ്ട്. പടച്ചവനെ അല്ലാഹുവേ, ഫർള് നമസ്കരിച്ചിട്ട് സുന്നത്ത് നമസ്കരിക്കാതെ ഓടിയിരുന്നവര്, ഫർള് നിസ്കരിച്ചിട്ട് മുമ്പും ശേഷമുള്ള സുന്നത്ത് പോലും നിസ്കരിക്കാതെ ഓടിയിരുന്ന ചെറുപ്പക്കാരാ, ഇന്ന് തറാവീ ഇതിന്റെ 20 റക്അത്തും നീ നിസ്കരിക്കാറുണ്ടല്ലോടാ. അല്ലാഹുവേ തറാവീഹിന്റെ 20 റക്അത്ത് നിസ്കരിക്കുന്നു, അവിടുന്ന് വിത്ര നമസ്കരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമെന്താ? നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമെന്താ? റമദാനിലെ ഓരോ റക്അത്ത് ഉറക്കത്തിൽ ഒരു പൊട്ടണം തന്നെ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ റമദാനല്ലാത്ത മാസത്തിൽ പള്ളിയിൽ പോയിട്ട് മുമ്പുള്ള രണ്ടരക്കാലത്ത് നിസ്കരിക്കാറില്ല, ശേഷമുള്ള ഓട ആമീൻ പറയാൻ തന്നെ സമയമില്ല. ഓടിയ ചെറുപ്പക്കാരൊക്കെ ഇപ്പൊ റമദാൻ 20 റക്അത്ത് തറാവീഹ് നിസ്കരിക്കുന്നു, വിത്ര നിസ്കരിക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, ഇതൊക്കെ നിസ്കരിക്കുന്നില്ല. എന്റെ പ്രതിഫലം ഒരു റക്അത്തിന്റെ പ്രതിഫലം. ഞാൻ ഒന്നാമത്തെ പ്രതിഫലം പറഞ്ഞു, ഇന്ന് ഈ വയലിന്റെ സദസ്സിലിരിക്കുന്ന എല്ലാവരും നടന്നു വന്ന ഒരു ചുവട്ടടിക്ക് ഒരു കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലം. രണ്ട്, മലക്കുകൾ കൈ പിടിച്ച് മുസാഫഖത്ത് ചെയ്യുന്നുണ്ട്. എല്ലാരും നോക്കിയിരുന്നു, കയ്യിൽ മലക്കുകൾ പിടിച്ചിട്ട് നിന്നെ മുസാഫഖത്ത് ചെയ്തിട്ട് നിന്നെ പരിചയപ്പെടുകയാണ്. അല്ലാഹു നമുക്ക് മലക്കുകളെ പരിചയപ്പെടുന്നവരിൽ അല്ലാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. മലക്ക് ദുആ ചെയ്യുന്ന, മലക്ക് സ്നേഹിക്കുന്നവരിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. കയ്യിൽ പിടിച്ചിട്ട് മുസാഫഖത്ത് ചെയ്യുന്നുണ്ട്, ഉറങ്ങാതെ നേരെ ഇരുന്നു, മലക്കാ വരണേ, മലക്കാ വരണേ, മലക്ക് നിന്റെ മുസാഫഖത്ത് ചെയ്യുമ്പോ അതോടുകൂടി മര്യാദയോടുകൂടി ഇരിക്ക്, തൊപ്പിയൊക്കെ ഉള്ളവരെ കിട്ട കിട്ടിയിരിക്ക്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, മൂന്ന്, മൂന്നാമത്തെ പ്രതിഫലം എന്തേ? സമാധാനം ഇവിടെ ഇറങ്ങുന്നുണ്ട്, വേണമെങ്കിൽ മേടിച്ചോ. നിനക്ക് കിട്ടാത്തതല്ലേ, നിന്റെ വീട്ടിൽ ഇല്ലാത്തത് തന്നെയല്ലേ, നിങ്ങൾക്കില്ലാതെ പോയത്, നമുക്കില്ലാതെ പോയതും സന്തോഷവും സമാധാനവും നമുക്കില്ല. അത് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമല്ലാത്തത് കൊണ്ട്, ബാക്കിയൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമല്ലോ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ സമാധാനം ഇവിടെ ഇറങ്ങുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മേടിച്ചോ. അള്ളാഹുവിന്റെ റഹ്മത്ത്, സമാധാനം, സന്തോഷം ഇവിടെ ഇറങ്ങുന്നുണ്ട്, വേണമെങ്കിൽ മേടിക്ക്. മൂന്ന്, നാലാമത്തെ പ്രതിഫലം എന്തേ? നാലാമത്തെ പ്രതിഫലം എന്തേ? ഈ വെയിലത്ത് ഞാനും നിങ്ങളും ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ അറശിന്റെ താഴെ അള്ളാഹു നമ്മളെ നിർത്തുമെന്ന് നബിയ്യനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ തിരക്കും കളഞ്ഞിട്ട് നീ ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാഹുവിന്റെ അറശിന്റെ താഴ്ഭാഗത്ത് അള്ളാഹു നമുക്കൊരു സ്ഥാനം തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട്, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഒരു റക്അത്ത് നിസ്കരിച്ച, ഒരു റക്അത്ത് നിസ്കരിച്ച അള്ളാഹു നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കണം, റമദാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു പട്ടണം തന്നെ,
അല്ലാഹുവിന്റെ സ്വർഗത്തിൽ ഒരു പട്ടണം തന്നെ അല്ലാഹു നിനക്ക് തരുമെന്ന് അള്ളാഹു നമുക്ക് വാങ്ങാൻ ഭാഗ്യം തരുമാറാകട്ടെ. സ്വർഗത്തിൽ ഒരു പട്ടണം തന്നെ കിട്ടുന്നവരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. പക്ഷെ ഇത്രയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്നറിയുമെങ്കിലും നമ്മൾ എന്നാൽ നൽകേണ്ട പരിഗണന നൽകൂല. റമദാൻ മാസമല്ലാത്ത എല്ലാ മാസങ്ങളിലും ചെയ്തുകൊണ്ടിരുന്ന ഒരു നിസ്കാരം ഇപ്പൊ നമ്മൾ പലരും നിസ്കരിക്കുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. റമദാൻ മാസമല്ലാത്ത എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്ന ഒരു നിസ്കാരം റമദാൻ തുടങ്ങിയതിനു ശേഷം നമ്മളിൽ പലരും ചെയ്യുന്നില്ല. എന്നാ അതിന്റെ മഹത്വം അറിയോ? ആ നിസ്കാരത്തിന്റെ മഹത്വം അറിയുമോ? എന്റെ പ്രിയമുള്ളവർ, ഇമാം ബുഖാരി തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ഹദീസിന്റെ വലിയ വലിയ കിതാബുകൾ നമുക്ക് കാണാം, 12 കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലമുണ്ടെന്ന് നബിയ്യ റസൂലുള്ളാഹി. ആ ഒരു നിസ്കാരത്തിന് അല്ല തരുന്ന പ്രതിഫലം എന്താ നമുക്കറിയാനിട്ട്? നമ്മള് എല്ലാവരും നിസ്കരിച്ചു കൊണ്ടിരുന്ന ഒരു നിസ്കാരം ഇപ്പൊ മുടക്കിക്കളയാ പലരും. എന്നാൽ ആ നിസ്കാരത്തിന് അള്ളാഹു തരുന്ന പ്രതിഫലം 12 കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാ ഒരൊറ്റ നിസ്കാരത്തിന് കിട്ടുന്നത്. എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരം, എല്ലാ ദിവസവും ഒരു പ്രാവശ്യം നിസ്കാരം നിസ്കരിക്കാൻ പറ്റും. പക്ഷെ നമ്മളത് പാഴാക്കി. എന്നാ അതിന്റെ പ്രതിഫലം എന്തെന്നറിയോ ഉമ്മ നിനക്ക്? പള്ളി നിറങ്ങി ഓടുന്ന ചെറുപ്പക്കാരാ, നിനക്കറിയുമോ ആ ഒരു നിസ്കാരത്തിന് 12 കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലമുണ്ടെന്ന് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് അബ്ദുല്ലാഹി ഇബ്നു നാസിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, 50 വർഷത്തെ പാപം പൊറുക്കുന്ന ഈ ഒറ്റ നിസ്കാരത്തിൽ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഈ ഒറ്റ നിസ്കാരം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം 12 കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലവും 50 വർഷത്തെ പാപവും പൊറുക്കും. അള്ളാഹു ഇന്ന് മുതൽ നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിക്കോ, നിസ്കരിക്കോ. നിയ്യത്ത് ചെയ്യുന്നവരെ കൈവൊക്കെ ഞാൻ പറഞ്ഞുതരാം ഏത് നിസ്കാരമാണ്. ആ വാപ്പ വിചാരിക്കും രാത്രി എങ്ങാണ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറയും. അതാ ഇപ്പൊ തന്നെ വല്ലാത്ത പാടാ പടച്ചവനെ. പള്ളിയിലൊക്കെ ഉസ്താദന്മാര് സുബൈക്കൊക്കെ ചെറിയ സൂറത്തായിരുന്നു, ഇപ്പൊ എല്ലാം വലിയ സൂറത്താ. ഇപ്പൊ എല്ലാം വലിയ സൂറത്ത്. പള്ളി പോയാൽ തന്നെ വലിയ കഷ്ടം, ഒരുപാട് നിസ്കാരം. പിന്നെ തറാവി എന്നൊക്കെ പറഞ്ഞാൽ ഉസ്താദന്മാര്, പിന്നെ ചിലര് ഏറ്റവും എളുപ്പം തീരുന്ന പള്ളിയിലാ ഓടുന്നത്. 9:30 തീരുന്നത്, ഏതാ 9:30 തീരുന്നത്, ഏതാ 9:30 തീരുന്ന തീരുന്നിടത്തോട്ടാ ഓടുന്നത്. എടാ ഓടണ്ടട്ടാ, വലിയ സൂറത്തുകൾ ഓതി നിസ്കരിക്കുന്ന പള്ളിയിൽ പോയി നിസ്കരിക്കണം. വലിയ വലിയ സൂറത്തുകൾ ഓതി നിസ്കരിക്കുന്ന പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് വലിയ സൂറത്തുകൾ ഓതിയിട്ട് നിസ്കരിച്ചാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അല്ലാഹു അവന്റെ മരണം എളുപ്പമാക്കി കൊടുക്കുമെന്ന് നബിയ്യ റസൂലുള്ളാഹി. നിസ്കരിക്കുമ്പോ എന്നും ഗുലുഹുള്ള ഇന്നാത്തേനെ അല്ല, ഇത്തിരി മുകളിലോട്ടൊക്കെ ഒന്ന് കയറണം, വല്ലോഹായിലൊക്കെ ഒന്ന് പിടിക്കണം, ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് അറിയുന്നതിൽ ഏറ്റവും വലിയ സൂറത്ത് ഓതിയിട്ട് വേണം നിസ്കരിക്കാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആരെങ്കിലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, രാത്രിയിലുള്ള നിസ്കാരമൊന്നുമല്ല, പകല് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരം, അതും പുതിയതല്ല, നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നിസ്കാരമാണ്. എന്റെ പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾ എന്തിനാ ഇപ്പൊ നിക്കണേ? നിങ്ങളെ കാണുമ്പോ നോമ്പുകാരല്ലേ, ഇപ്പൊ ഇരിക്കുക, നിങ്ങളെ കാണുമ്പോ എനിക്ക് സങ്കടം. ഇരിട ചങ്ങായിമാരെ, നിങ്ങളെന്തിനാ നിക്കണേ ഈ വെയിലത്ത് പറച്ചണേ? ഇത് മലക്കള് നിക്കണവരെ നിക്കണം. എല്ലാരും ഇരിക്കാം, അള്ളാഹു എല്ലാവർക്കും ആഫിയത്ത് നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാല്ലാ നിസ്കരിക്കോ. എന്താപ്പൊ പിണക്ക്? എന്താപ്പൊ നിസ്കരിക്കോ ഇൻഷാല്ലാ. ഉറക്കെ പറഞ്ഞേ ഇൻഷാല്ലാ. വാക്ക് പറഞ്ഞാ പാലിക്കണം കേട്ടാ, വാക്ക് പറഞ്ഞാ പാലിക്കണം. ഇന്ന് മുതൽ നിസ്കരിച്ചോണം. വാക്ക് പാലിക്കാത്തതിന്റെ പേരിൽ ആ വാപ്പായ ഉമ്മായി അള്ളാഹ് അടിച്ചിറക്കിയത് തറവാട്ടി എന്ന് പൊക്കോളാൻ പറഞ്ഞു. പുറത്ത് ഉടുതുണി പോലും കൊടുത്തില്ല, വസ്ത്രം ഊരിട്ടാ പോകണേ. ആദം നബിയോട് ഹവ്വാ ബീവിയോട് അല്ലാഹ് എന്താ പറഞ്ഞേ? ഒരൊറ്റ വാക്ക്, യാദ മുസ്കുൻ അൻത വസൗജുക അൽജന്ന വകുല മിൻഹ റഗദൻ ഹൈസു ശിഅതുമാ വലാ തഖറബ ഹാദിഹി ശജറ ഫതകൂന മിൻ അൽളാലിമീൻ. അപ്പായും മായും കേട്ടില്ല, രണ്ടുപേരും കൂടെ പഴം തിന്നാൻ പോയപ്പോ പറഞ്ഞു, ആ ഡ്രസ്സിങ് ഊര് ഊര് സ്വർഗത്തിലെ വസ്ത്രം പോലും കൊണ്ടുപോലും ഊരി ഇവിടെ വെക്കാൻ പറഞ്ഞു. എന്നിട്ട് ഉടുതുണി ഇല്ലാതെ അല്ല ഇറക്കി വിട്ടെ. വാക്ക് പറഞ്ഞ പാലിച്ചില്ലെങ്കിൽ അവന് സ്വർഗം കിട്ടൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നിസ്കരിക്കുമല്ലോ ഇൻഷാല്ലാ. ഇന്ന് നിസ്കരിക്കുമെന്ന് നിയ്യത്ത് ചെയ്യുന്നവര് കൈവക്ക്, നാളത്തെ കാര്യം നിങ്ങൾ തീരുമാനിക്കും. ഇന്ന് ഞാൻ എന്തായാലും ഉസ്താദ് നിസ്കരിക്കും. ഒന്ന് കൈവക്ക് മനുഷ്യന്മാരെ, എന്താ താത്തമാരൊക്കെ, അൽഹംദുലില്ല, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു 6 റക്അത്ത് നിസ്കരിക്കും. എന്താ അതിന്റെ പേര്? എന്താപ്പാ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞിട്ട്, മഗ്രിബിന്റെ ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മളൊക്കെ നിരന്തരമായി നിസ്കരിക്കുന്ന ഒരു നിസ്കാരം ഉണ്ടായിരുന്നു, അവ്വാബി നമസ്കാരം. അത് 4 റക്അത്താണ് ഏറ്റവും കുറഞ്ഞെന്നോ, അതുപോലെ 20 റക്അത്ത്, അതിന്റെ ഇടയിൽ ഒരു 6 റക്അത്ത് തന്നെ. നമ്മൾ അവ്വാബി നമസ്കാരം, മഗ്രിബിന്റെ നമസ്കാരം കഴിഞ്ഞാൽ ദുനിയാവിന്റെ കാര്യം പറയാതെ ഒരു 6 റക്അത്ത് നിസ്കരിക്കുമായിരുന്നു. ഇപ്പൊ കഞ്ഞി കുടിക്കാനുള്ള തിരക്കിൽ നിസ്കരിക്കാറില്ല വലരില്ല.
ഇപ്പൊ നോമ്പ് തുറന്ന് സലാം കിട്ടി കഴിഞ്ഞാൽ ഓട്ടോ എന്തോ കഞ്ഞി, എന്റെ പൊന്നാര് ചങ്ങായിമാരെ പള്ളി കഞ്ഞി എഴുതിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അള്ളാഹ് അവിടെ തന്നെ വെച്ചിരിക്കൂലേ? നിന്റെ റിസ്ക് അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ട്, നീ തിന്നണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ അള്ളാഹു നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നീ ആറ് റക്അത്ത് നിസ്കരിച്ചിട്ട് പോയാ നിന്റെ കഞ്ഞി അവിടെ തന്നെ ഇരിക്കും, എന്തിനാ ഓടണേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അവ്വാബി നമസ്കാരം, അതിന്റെ പ്രത്യേകത 12 വർഷത്തെ ഇബാദത്തിന്റെ കൂലിയുണ്ട്. അതുപോലെ തന്നെ ഹദീസിൽ മഹാന്മാര് പറഞ്ഞു തരുന്നു, 50 വർഷത്തെ പാവം പൊറുക്കണ നിസ്കാര നിസ്കാരം. അള്ളാഹു ഇന്ന് നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ, നമസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇന്ന് ഓടണ്ട, ഇതിനകത്ത് ഓതണ്ട. സൂറത്ത് വരെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ കുലിയ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഇദാ ജാഅ നസ്റുല്ലാ, മൂന്നാമത്തെ റക്അത്തിൽ തബ്ബത്തി യദാ അബീ ലഹബിം വതബ്, നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാ, അഞ്ചാമത്തെ റക്അത്തിൽ ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ലാസ്റ്റ് റക്അത്തിൽ ഖുൽ ഔദു ബിറബ്ബിൻ നാസ്. ഈ ആറ് സൂറത്ത് ഓതിയിട്ട് അങ്ങോട്ട് നിസ്കരിക്കണം. 12 കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി അള്ളാഹു തരും. അള്ളാഹു ഇന്ന് നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നാളത്തെ കാര്യം നിങ്ങൾ തീരുമാനിക്കും. ഇന്നത്തെ കാര്യം ആയുസ്സുണ്ടെങ്കിൽ നിസ്കരിക്കോ? ഇന്നത്തെ വയത് കൊണ്ട് പ്രയോജനം ഉണ്ടോ നോക്കട്ടെ. ഒന്ന് കൈവക്കിക്ക, ഇന്ന് നിസ്കരിക്കാന്നുള്ളത്. മുത്തല്ലിങ്ങളൊക്കെ മുക്കട ചങ്ങായിമാരെ, ആ ഇൻഷാല്ലാ അല്ലാഹു നമുക്കൊക്കെ ഭാഗ്യം തരുമാറാകട്ടെ. അല്ലാഹു നമുക്കൊക്കെ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസം ഒരാള് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു പട്ടണം അല്ലാഹു സ്വർഗത്തിൽ തരുന്നേ. ഇതറിയാത്ത ആരാ ഉള്ളേ? എടാ റമദാൻ മാസത്തിൽ പോലും പള്ളിക്കകത്ത് തറാവീഹ് നടക്കുമ്പോ പ്രായം ചെന്ന രോഗം പിടിച്ച വാപ്പ ചുമച്ചു ചുമപ്പ് ചുമച്ചിട്ട് ഇരിക്കാൻ പറ്റാതെ കസേരയിൽ ഇരുന്നൊക്കെ ഇങ്ങനെ നിസ്കരിക്കുന്നത് കാണുമ്പോ, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ പുറകിലിരിക്കുക മൊബൈലുമായിട്ട് കുത്തിക്കൊണ്ടിരിക്കുക പള്ളി തറാവീഹ് നിസ്കാരം നടക്കുമ്പോ. നിങ്ങൾ ശ്രദ്ധിക്കണം സഹോദര, പള്ളിക്കകത്ത് നമസ്കാരം നടക്കുന്ന സമയത്ത് പള്ളികൾ പുറത്തിരുന്ന് കുത്തല, ചിലര് രണ്ടാം നിലയിൽ, ചിലര് ബാത്റൂമിന്റെ ഫ്രണ്ടിൽ, ചിലര് ഗേറ്റിന്റെ ബൈക്കിന്റെ മുകളിൽ കുത്തിക്കൊണ്ടിരിക്ക. 18 റക്അത്ത് അങ്ങോട്ട് തീരുമ്പോൾ ഓട്ടം ഉണ്ട് കേട്ടാ, സ്വർഗത്തിലേക്കുള്ള ഓട്ടം. ഓടിപ്പോയിട്ട് സുജൂദി വീണ സ്ഥലം കളി, ആരെയാട കളിയാക്കണ? അള്ളാഹനെയാ. നീ ആരെയാ കളിയാക്കണ? പടച്ചവനെയാ. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ മാസം, ഈ പരിശുദ്ധമായ റമദാൻ മാസം വന്നിട്ട് പോലും നമസ്കരിക്കാത്തവരുള്ള കാലമാണ്. ഈ സദസ്സിലിരിക്കുന്ന നിങ്ങൾ നിസ്കരിക്കുന്നവരാണ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്റെ വാപ്പാ നിന്റെ മകനെ നീ പള്ളിയിൽ കൊണ്ടുപോകാത്തത്, നിങ്ങളുടെ മക്കളിൽ എത്ര പേരാണ് നമസ്കരിക്കുന്നത്? പള്ളിയിലെ തറാവീഹ് നിസ്കരിക്കാൻ വരുന്ന എത്ര മക്കളാവുള്ളത്? ഇരിക്കുന്ന നിങ്ങളുടെ ഭാര്യമാരോട്, നിങ്ങളുടെ പെമ്മക്കളോട് ചോദിക്ക് എത്ര പേരാ തറാവീഹ് നിസ്കരിക്കുന്നത്. അതിനെ കുറിച്ച് നമ്മൾ ചോദിക്കാറില്ല. എത്ര പേരാണ് പടച്ചവനെ രാവിലെ ഇടയത്താഴ മത്താളം കടിക്കാൻ എഴുന്നേക്കും, എന്നിട്ട് പടച്ചവനെ കിടന്നുറങ്ങുകയാണ്, സുബഹി നമസ്കരിക്കാത്തവരുണ്ട്. എങ്കിലെന്റെ പ്രിയമുള്ള സഹോദര, മുത്തു നബി അവിടുന്ന് പറഞ്ഞു, സ്വഹാബ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത്, നീ മാത്രം നന്നാകണമെന്നല്ല പറഞ്ഞത്, നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമല്ലെന്ന് പറഞ്ഞത്. അള്ളാഹു പറഞ്ഞത് നീ നിന്റെ കുടുംബത്തെ കൂടെ രക്ഷപ്പെടുത്തണമെന്നല്ലേ. വാപ്പാ നീ മാത്രം രക്ഷപ്പെട്ടാ മതിയോ? നിന്റെ ഭാര്യ രക്ഷപ്പെടണ്ടേ? നിന്റെ മക്കള് രക്ഷപ്പെടണ്ടേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുകയാണ്, ഇത് പറയുമ്പോ ഉമ്മ ചോദിക്കും, ഉസ്താദ് എന്റെ മകളെ കെട്ടിച്ചു വിട്ടല്ലോ, മോനെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞല്ലോ, എന്തിനാണ് ഞാൻ അവനെ നോക്കുന്നതെന്ന് ചോദിക്കുന്ന വാപ്പാ. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, തന്റെ പ്രിയപ്പെട്ട പൊന്നാരമകള് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയെ അരിയാരി തങ്ങളുടെ കയ്യിൽ പിടിച്ചു കൊടുത്തു. എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകനദാ സുബഹിന്റെ സമയമാകുമ്പോ അരിയാരി തങ്ങളുടെ കൂടെ അതാ മണിയറയിൽ കിടന്നിറങ്ങുന്ന പൊന്നുമോള് അരിയാരി തങ്ങളുടെ കൂടെ കിടപ്പറയിലാണ്. ആ സമയത്ത് പ്രവാചകൻ തന്റെ പൊന്നാര മകളുടെ വീടിന്റെ മുന്നിൽ ചെന്നിട്ട് കെട്ടിച്ചു വിട്ട മകളെ വിളിക്കുന്നു, മോളെ ഫാത്തിമ എഴുന്നേറ്റ് നിസ്കരിക്കും മോളേ.
മുത്തിനബിയല്ലേ വിളിച്ചു കാണിച്ചു തന്നത്? എന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് അടുത്ത റൂമിൽ ഭർത്താവിന്റെ കൂടെ കിടക്കുന്ന പൊന്നുമോള് എന്തേ നിസ്കരിക്കാ വിളിക്കാ നിനക്ക് എന്തേ കഴിയാത്തത്? അവരെ നിസ്കരിക്കാ വിളിപ്പിക്കാതെ അവരെ വിളിച്ചുണർത്തി നിസ്കരിപ്പിക്കാതെ നീ സ്വന്തം നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പാ 15 വയസ്സുള്ള പൊന്നാരമകന് വീടിന്റെ അകത്ത് സുബഹി നമസ്കരിക്കാതെ കിടന്നുറങ്ങുമ്പോ നീ പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പോയാ നിനക്കെന്ത് പ്രതിഫലവാ? സ്വന്തം മക്കളെ നന്നാകാത്ത വാപ്പാഹിബിന്റെ പ്രവാചകം പറഞ്ഞു, നാളെ പടച്ചറപ്പിന്റെ പരലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ടവര് മൂന്ന് വിഭാഗമാ. കള്ളുകുടികളല്ല, പലിശ തിന്നുന്നവനല്ല, കാഫിരീങ്ങളല്ല. അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്ന ഈ സദസ്സിലിരിക്കുന്ന ചില വാപ്പമാരാ, ഈ സദസ്സിലിരിക്കുന്ന ചില ഉമ്മമാരാ, അള്ളാഹുവിന്റെ കരുണ കിട്ടാത്ത പടച്ചവൻ പരിഗണന കാണിക്കാത്ത മുഖത്ത് പോലും കാത്ത റബ്ബിന്റെ കോടതിയിലെ ഏറ്റവും വൃത്തികെട്ടവര് മൂന്ന് വിഭാഗമാണ്. ആ മൂന്ന് വിഭാഗത്തിലെ ഒരു വിഭാഗം ആരെന്നറിയുമോ? തന്റെ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുമ്പോ ആ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് അതിന് നിസാരമായി തള്ളിക്കളയുന്ന മുസ്ലിമേ, നിന്നെ അല്ലാഹ് വെറുതെ വിടത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആരെ പോലെയാകണമെന്നറിയുമോ? നിങ്ങൾ ആരെ പോലെയാകണമെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഒന്ന് പച്ച കുബ്ബയുടെ മടിത്തട്ടിൽ മുത്തുനബിയുടെ ചാരത്ത് കിടക്കുന്ന ഉമർ നിങ്ങളുണ്ടല്ലോ, അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് കിടക്കുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ആ ഉമർ തങ്ങളെ പോലെയാകണം ഒരു വീട്ടിലെ വാപ്പാ. ഒരു ഉമ്മയാകേണ്ടത് ഉമർ തങ്ങളെ പോലെയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ നമസ്കരിക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞാല് തന്റെ ഭാര്യയെ വിളിച്ചുണർത്തുകയാണ്. എന്നിട്ട് തന്റെ മക്കളുടെ ചാരത്തേക്ക് കിടന്നു പോവുകയാ. വാപ്പാ വിളിച്ചുണർത്തണം, വാപ്പാ നിനക്കറിയുമല്ലോ, നിനക്കറിയുമല്ലോ, 7 വയസ്സുള്ളവനോട് നമസ്കരിക്കാൻ കൽപ്പിക്കണം. യഥാ 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണമെന്നാണ്. 7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണം. നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈവക്ക്, നിനക്ക് ദുആ ചെയ്യാനാ, ഒന്ന് കൈവക്കിക്ക്. നിസ്കരിക്കാത്തതിന്റെ പേരിൽ ഇന്ന് വരെ മക്കളെ തല്ലിയ ഒരു വാപ്പ ഒന്ന് കൈവക്കിക്ക്. ഫാൻ ഇടിഞ്ഞ് താഴെ വീഴാതെ കാത്തോ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ 10 A+ വാങ്ങാത്തതിന്റെ പേരിൽ 7 A+ വാങ്ങി, 10 വാങ്ങാത്തതിന്റെ പേരിൽ മമ്മട്ടിയുടെ കൈ കൊണ്ടാ വാപ്പ മോനെ തല്ലിയേ. നിങ്ങൾ ആലോചിക്ക. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്കൂളിൽ പരീക്ഷയ്ക്ക് ജയിക്കാത്തതിന് വാപ്പ തല്ലും, ട്യൂഷന് പോയില്ലെങ്കിൽ തല്ലും. എന്നാ എട ഇന്ന് വരെ അവിടെ നിന്ന് പറഞ്ഞു 10 വയസ്സുകാരൻ നിസ്കരിച്ചില്ലെങ്കിൽ തല്ലണോന്നാ പറഞ്ഞ. എന്നിട്ട് ഇന്ന് വരെ നിങ്ങൾ തല്ലിയിട്ടുണ്ടോ? അള്ളാഹു അലം. പക്ഷെ നിന്റെ വാപ്പാടെ കയ്യിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നേരെയായി. അള്ളാഹു നമ്മളെ നേരെയാക്കി തരുമാറാകട്ടെ. ഇതാ നമ്മളും ചിന്തിച്ചു നോക്കിയേ. അപ്പൊ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു വാപ്പ എന്ന് പറഞ്ഞ അങ്ങനെ ആകണം. എഴുന്നേറ്റു ഭാര്യയെ വിളിച്ചു, എന്നിട്ട് നേരെ മക്കളുടെ റൂമിന്റെ മുന്നിൽ ചെല്ലും. മക്കളുടെ മുന്നിൽ ചെന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ഖുർആനിലെ ഒരു ആയത്ത് ഓതിയത് പഠിച്ചോ എല്ലാ വാപ്പമാരും, എന്റെ ഉമ്മമാരെല്ലാവരും ഈ ആയത്ത് പഠിച്ചോ. ഈ ആയത്ത് വേണം കിടന്നുറങ്ങുന്ന മക്കളുടെ ചാരത്ത് നിന്ന് പോതാർ. നിസ്കരിക്കാത്ത ഭർത്താവ്, നിസ്കരിക്കാത്ത ഭാര്യ, നിസ്കരിക്കാത്ത മക്കള്, ഇവരുടെ ചാരത്ത് ചെന്നിട്ട് പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് ഓതിക്കൊടുത്ത ഈമാനുണ്ടോ? ഒരു കടുകു മണിയിടാളവെങ്കിലും ഈമാനുണ്ടോ? എഴുന്നേറ്റ് നിസ്കരിക്കുമമ്മ, എഴുന്നേറ്റ് നിസ്കരിക്കും ബാപ്പാ. ഏതായത്താ ഓതേണ്ടതെന്നറിയുമോ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്, അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ لا نسألك رزقا نحن نرزقه والعاقبة للتقوى.
വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഒരു വാപ്പ നിസ്കരിക്കാത്ത മക്കളോടും ഭാര്യയോടും ഓതി കൊടുക്കേണ്ട ആയത്തിതാ. അല്ലാഹു നമുക്ക് ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. അല്ലാതെ എ പ്ലസ് വാങ്ങാത്തതിന്റെ പേരിൽ തല്ലുകയല്ല, ട്യൂഷന് പോകാത്തതിന്റെ പേരിൽ തല്ലുകയല്ല, എടാ പണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂലടാ എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ ആയത്ത് ഇങ്ങോട്ട് പറ, ഇത് അല്ലാഹു പറഞ്ഞതല്ലേ സൂറത്തു ത്വാഹ? അല്ലാഹു അല്ലേ പറഞ്ഞ? ഖുർആനി വിശ്വസിക്കുന്നവരാണല്ലോ, ഞാൻ പറഞ്ഞല്ല, അല്ലാഹു പറഞ്ഞതാ. അല്ലാഹു എന്തേ പറഞ്ഞെന്നറിയോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്ത് കടന്നുറങ്ങുന്ന മക്കളെ വിളിച്ചിട്ട് പറയണ്ട, മോനെ എഴുന്നേറ്റ് നിസ്കരിക്കട, എഴുന്നേറ്റ് നിസ്കരിക്കട. നിസ്കരിച്ച അല്ലാഹു തരുന്ന പതിവിൽ എന്തെന്നറിയോ? അല്ലാഹു പറയുകയാണ്, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ. എല്ലാരും കേട്ടോ, അല്ലാഹുവാണ് പറയുന്നത്, പരിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്. നീ കേട്ടോ ഉമ്മ, മക്കളെ പന്നാകുവേ, അതാ മക്കളെ തന്നുന്ന ഉമ്മമാര്, ദുനിയാവിന് വേണ്ടി പരക്കം പായുന്ന ഉമ്മമാര്, പിഞ്ചു മക്കളോട് പറയുന്ന, മോനെ നല്ലതുപോലെ പഠിച്ചു നല്ല മാർക്ക് വാങ്ങി ജയിച്ചാല് ജീവിക്കാൻ പറ്റൂ, പൈസ ഉണ്ടെങ്കിലേ നല്ല ഒരു ഭാവിയുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഓരോ മാതാവും പിതാവും കേട്ടോ, അല്ലാഹുവിന്റെ ഖുർആനാ പറയുന്നത്. അവിടുന്ന് പറയുകയാ, ഉമർ നിങ്ങൾ തന്റെ പൊന്നാര മക്കളെ വിളിച്ചു നിർത്തുന്നത് എങ്ങനെയെന്നറിയുവോ? മോനെ എഴുന്നേറ്റ് നിസ്കരിക്കടാ, നിസ്കരിച്ചാൽ അല്ലാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ. അല്ലാഹു പറയുകയാ, അല്ലാഹു പറയുകയാണ്, ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുഹു. അല്ലാഹു പറയുന്നു, ഞാനാണ് ഭക്ഷണം തരുന്നത്, അന്നം തേടിയിട്ട് നടക്കണ്ട, നീ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരക്കം പായണ്ട. അല്ലാഹു പറയുന്നത്, ഭക്ഷണം തരുന്നത് ഞാനാ, നിനക്കും നിന്റെ കുടുംബത്തിനും മരിക്കുന്ന കാലം വരെ തിന്നാ ഞാൻ ഭക്ഷണം തരാമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.